കനത്ത ചൂടിൽ വിയർത്തും വീശിയും ഇരിക്കുന്ന ഒരു വൈകുന്നേരത്ത് ഒരു ബ്ലോക്ക് ബസ്റ്റർ സിനിമ പോലെ വന്നെത്തുന്ന മഴയാണ് എനിക്കിഷ്ടം. ആദ്യത്തെ മഴയുടെ വരവറിയിച്ചെത്തുന്ന തണുത്ത കാറ്റും ഇടിമുഴക്കവും പെട്ടെന്നരിച്ചിറങ്ങുന്ന ഇരുട്ടും മഴ ഇതാ എത്തിപ്പോയി എന്ന് കൊതിപ്പിക്കുന്ന ആ ഒരു അന്തരീക്ഷം ഇന്നും എന്നും എനിക്ക് പ്രിയപ്പെട്ടതാണ്. വീശിയടിക്കുന്ന കുളിർക്കാറ്റ് തന്നെ മതിയാകും ആകെ മൊത്തം ഒന്ന് തണുപ്പിക്കാൻ. ഇന്നിപ്പോൾ വീടിൻ്റെ പിൻവരാന്തയിൽ സ്ഥാനം പിടിച്ച് പുതുമണം ആസ്വദിക്കാൻ തയ്യാറായി വരികളറിയാത്ത ഏതോ പാട്ടും മൂളി ആർത്തലച്ചെത്തുന്ന മഴയും കാത്തൊരിപ്പുണ്ട്. ജീവിതത്തിൽ യാത്രയോളം സന്തോഷവും സമാധാനവും ഉന്മാദവും തരാൻ പോകുന്നൊരു കാര്യമാണിതെന്ന് എനിക്കെപ്പോഴും തോന്നാറുണ്ട്. കുഞ്ഞിലെ നാട്ടിലെ എൻ്റെ വീട്ടിൽ എൻ്റെ കൊച്ചുമുറിയിൽ എൻ്റെ കുട്ടിക്കട്ടിലിനരികെ ഒരു നെടുനീളം ഇരട്ടപ്പാളി ജനാലയുണ്ടായിരുന്നു. വേനൽ അവധിക്ക് മഴ ഇങ്ങനെ താളമിട്ടെത്തുമ്പോൾ ആ ജനാലപ്പടിയിൽ തലവെച്ച് മഴയിരമ്പൽ കേൾക്കാനായിരുന്നു എനിക്കിഷ്ടം. പുറത്തെ തൊടിയിലെ മരങ്ങൾക്കും വാഴക്കൂട്ടങ്ങൾക്കും ഇടയിലൂടെ അരിച്ചെത്തുന്ന മഴത്തണുപ്പുണ്ട്. അത് എന്നിങ്ങനെ അലിഞ്ഞു ചേർന്ന് കിടക്കുവാണ്. മഴയെത്തുന്ന നേരത്ത് കണ്ണടച്ചാൽ പുറത്തെ മഴത്താളത്തിൽ ഞാൻ ഇന്നും എത്തുക ആ ജനലരികെ തന്നെയാണ്. ജനലഴികൾക്കിടയിലൂടെ കൈയെത്തിച്ച് മഴ നനങ്ങൾ ആസ്വദിക്കുന്ന ആ കുട്ടി എൻ്റെ അടുത്ത് ഞാനും മനസ്സുകൊണ്ട് സ്ഥാനം പിടിക്കും. ഇന്ന് ആ ജനാല അവിടെ ഇല്ലെന്നും ആ മുറി എനിക്ക് അന്യമാണെന്നും അറിയാമെങ്കിലും പുതുമഴ പെയ്യുമ്പോൾ ഞാൻ എന്നും ആ മഴക്കാഴ്ചയിലേക്ക് പോകാറുണ്ട്. എനിക്കൊപ്പം വളർന്ന് എന്നിൽ വേരുറച്ചു പോയ എൻ്റെ മഴയോർമ്മയിലേക്ക്.